നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം ചെയ്തിട്ട് അത്രയും സത്യസന്ധമായിട്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക് ചെയ്തിട്ട് അതിന് വേണ്ടത്ര പരിഗണന കിട്ടിയില്ല, വേണ്ടിയിരുന്നില്ല. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ വെറുതെ ആയിപ്പോയി എന്ന പുഴകിലേക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കഥ ഒന്ന് കേൾക്കുക. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ ഒരു ചിത്രകാരനുണ്ടായിരുന്നു. 1452 അദ്ദേഹം ജനിച്ചത്. അധികം ചിത്രങ്ങളൊന്നും അയാൾ വരച്ചിട്ടില്ല, വളരെ കുറച്ച് ചിത്രങ്ങൾ. 1503 ഇദ്ദേഹം ഒരു ചിത്രം വരച്ചു. അയാളുടെ ലൈഫിൽ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രമായിരുന്നു അത്. എവിടെ പോകുമ്പോഴും അദ്ദേഹം അത് കൈ കൊണ്ട് നടക്കും. അത് വരയ്ക്കാൻ തന്നെ കുറേ സമയമെടുത്തു. അയാൾ ഒരു മോഡലിനെ എത്തിയിട്ടാണ് വരച്ചത്. മോഡല് രാവിലെ വരും, വൈകുന്നേരം തിരിച്ചു പോകും. കുറേ ദിവസമായിട്ട് ഈ വർക്ക് തീരുന്നില്ല. ഇവരുടെ ഹസ്ബൻഡ് ചോദിക്കാൻ തുടങ്ങി. കുറെ കാലം തുടങ്ങിയിട്ട് എങ്ങനെ തീരുമോ, നാളെ മുതൽ എന്റെ ഭാര്യയെ അങ്ങോട്ട് വിടുന്നില്ല. അത്രയും കർക്കശമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ട് പിറ്റേന്ന് മുതൽ ഈ മോഡല് പോയില്ല. ഇദ്ദേഹം നിരാശനായില്ല. അങ്ങനെ കുറേ കാലം എടുത്തിട്ട് ഈ വർക്ക് ഫിനിഷ് ചെയ്തു. ഇദ്ദേഹത്തിന്റെ അവസാന കാലത്ത് ഇദ്ദേഹം ഫ്രാൻസിലേക്ക് താമസം മാറ്റി. അവിടെ ഫ്രഞ്ച് രാജാവ് ഫ്രാൻസിസ് ഒന്നാമന്റെ കൊട്ടാരത്തിൽ ചിത്രകാരനായിട്ട് കയറി പറ്റി. അപ്പോഴും ഈ ചിത്രം കൂടിയുണ്ട്. ഇയാളുടെ ഏറ്റവും ഫേവറേറ്റ് ചിത്രമാണല്ലോ. ഇദ്ദേഹത്തിന്റെ മരണശേഷം ആ ചിത്രം ഫ്രാൻസിസ് ഒന്നാമന്റെ കൊട്ടാരത്തിൽ പ്രൈവറ്റ് കളക്ഷനിലേക്ക് വെച്ചു. പക്ഷെ ഫ്രാൻസിസ് ഒന്നാമനും ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല. കാരണം ഒരുപാട് വർക്കുകൾ അവിടെ ഉള്ളതാ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു പോർട്രേറ്റും കൊണ്ട് ഇദ്ദേഹം പോയി കഴിഞ്ഞാൽ അറിയാലോ. 1787 ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചു. അങ്ങനെ ഈ ചിത്രം നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ കയ്യിലെത്തി. ഫ്രാൻസിസ് ഒന്നാമനെ പോലെ തന്നെയായിരുന്നു ബോണപ്പാർട്ട്. അദ്ദേഹവും ഈ ചിത്രത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചില്ല. അയാൾ ഇതെടുത്തിട്ട് തന്റെ കിടപ്പുമുറിയിൽ അധികം കൊണ്ടുപോയി വെച്ചു. പിന്നെ അദ്ദേഹത്തിന് തോന്നി, ഇത് ഇവിടെ വെക്കാൻ മാത്രം മൂല്യമുള്ള സാധനമൊന്നും അല്ല. അപ്പൊ അങ്ങനെ അതിനെടുത്ത് അദ്ദേഹം തന്നെ കുളിമുറിയിലേക്ക് മാറ്റി. അങ്ങനെ നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ കുളിമുറിയെ അലങ്കരിച്ചുകൊണ്ട് ആ ചിത്രം അങ്ങ് കുറേ കാലം നിന്നു. 19th century ലൂവ്ര മ്യൂസിയം ആരംഭിച്ചു. ഈ ചിത്രം ലൂവ്ര മ്യൂസിയത്തിലേക്ക് മാറ്റി. കഥയുടെ ട്വിസ്റ്റ് സംഭവിക്കുന്ന ഇവിടെയാണ്. ആ ചിത്രം ഒന്ന് വൈറലായി, മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഉണ്ടായി. ആലോചിക്കണം, ഒരു കത്ത് പോലും മര്യാദയ്ക്ക് കിട്ടാത്ത സമയത്താണ്. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയിലെ വൈറലൊന്നല്ല, അതിനും മേലെ എന്നൊക്കെ പറയാവുന്ന പോലെ ഈ ചിത്രം അങ്ങ് എല്ലാവരിലേക്കും സ്പ്രെഡായി. ഇന്നും ലൂവ്ര മ്യൂസിയത്തിലേക്ക് ആൾക്കാർ ഇരച്ച് കയറി പോകുന്നത് ആ ഒരൊറ്റ ചിത്രം കാണാൻ വേണ്ടി മാത്രമാണ്. ലോക ചിത്രകലാ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ലൂവ്ര മ്യൂസിയം എന്ന വാക്കിനർത്ഥം മൊണാലിസ ആണ് എന്ന് ലോകത്തെ കൊണ്ട് പറയിപ്പിച്ച ഒരു മഹത്തായ സൃഷ്ടിയുടെ റിവെഞ്ച് ആയിരുന്നു അത്. 1503 ലിയോണാർഡോ ഡാ വിഞ്ചി എന്ന ചിത്രകാരൻ മൊണാലിസ വരയ്ക്കുമ്പോൾ ഒരിക്കലും വിചാരിച്ചു കാണില്ല അത് ചിത്രകലയുടെ വലിയൊരു ചരിത്രമാണ് എഴുതപ്പെടാൻ പോകുന്നതെന്ന്.
നിങ്ങൾ ആലോചിക്കണം, ഒരു കുളിമുറിയിൽ ഇരുന്ന ചിത്രമാണ് മൊണാലിസ. 1911 മൊണാലിസ കളവു പോയപ്പോൾ ലൂറെ മ്യൂസിയത്തിൽ മൊണാലിസ ഇരുന്ന സ്ഥലം കാണാൻ വേണ്ടി മാത്രം മ്യൂസിയത്തിലേക്ക് ആൾക്കാർ ഇടിച്ചു കയറി എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്താ അതിനെ കുറ്റപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പിന്മാറുന്നത് ഒരു ദിവസം വരും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.